ഇന്ന് രാവിലെ പതിവില്ലാത്ത പോലെ ഫേസ്ബുക്കിൽ നിന്ന് കയറി നോക്കിയപ്പോൾ ഫേസ്ബുക്ക് ഇങ്ങനെ പഴയ നമ്മുടെ ഓർമ്മകളൊക്കെ ഇങ്ങനെ കുത്തിപ്പോക്കില്ല, യുവർ മെമ്മറീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഒരു മെമ്മറി കണ്ടു, 4 വർഷം മുൻപത്തെ ഒരു വീഡിയോ. 4 വർഷം മുൻപത്തെ ഒരു വീഡിയോക്ക് പിന്നെ ഒരു കഥയുണ്ട്. ആദ്യം തന്നെ ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ കേട്ടതിൽ തന്നെ ഒത്തിരി ഇൻസ്പയർ ലഭിച്ച ഒരു സ്റ്റോറി, അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. വളരെ ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഈ കഥയിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കഥ ഇതാണ്. ഒരു ഗ്രാമത്തിൽ 8 വയസ്സും 6 വയസ്സും പ്രായമുള്ള 2 കുട്ടികളുണ്ടായിരുന്നു. അവരുടെ ഗ്രാമത്തിൽ വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് വെള്ളം ശേഖരിക്കാനായിട്ട് തൊട്ടപ്പുറത്തുള്ള ഗ്രാമത്തിൽ അവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ 8 വയസ്സ് പ്രായമുള്ള കുട്ടി ആ കുളത്തിൽ കാല് തന്നെ വീണു. അപ്പോൾ ഈ 6 വയസ്സുള്ള കുട്ടി എന്ന് പറയുന്നത് തൻ്റെ പകുതിയോളം ഭാരമുള്ള ഒരു തൊട്ടിയെടുത്ത് ഈ 8 വയസ്സുള്ള കുട്ടിയെ പിടിച്ച് കര കയറി രക്ഷപ്പെടുത്തി. ഇവരത് വന്ന് അവരെ ഗ്രാമവാസികളോട് പറഞ്ഞു. ആരും വിശ്വസിച്ചില്ല, കാരണം തൻ്റെ പകുതിയോളം ഭാരമുള്ള തൊട്ടിയെടുത്തെറിഞ്ഞ് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആർക്കും അത് വിശ്വസിക്കാൻ ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നാൽ ഗ്രാമത്തിലെ തലമുതിർന്നൊരു വ്യക്തി എന്ന് പറഞ്ഞു, തീർച്ചയായിട്ടും അവർ പറഞ്ഞ സത്യമാണ്. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമാണ്, എല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ചു. കാരണം അത്യാവശ്യം അറിവുള്ള ഒരു വ്യക്തിയാണ്, അപ്പോൾ അദ്ദേഹം വെറുതെ ഒന്നും പറയില്ലെന്ന് അവർക്കറിയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും ആ കുട്ടി പറഞ്ഞത് സത്യമാണ്. കാരണം ആ കുട്ടി ആ ഒരു കാര്യം ആ ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്ന സമയത്ത് നിന്നെ കൊണ്ടതൊന്നും പറ്റില്ല, വെറുതെ ആവശ്യമില്ലാത്തടത്ത് പൊക്കരുത്, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞവനെ പിന്തിരിപ്പിക്കാൻ അവിടെ ഒരു നാട്ടുകാരും ഉണ്ടായിരുന്നില്ല, വീട്ടുകാരോ കൂട്ടുകാരോ ആരും ഉണ്ടായിരുന്നില്ല. അവനെന്തോ മനസ്സിൽ തോന്നി ആ സമയത്ത് അവൻ ചെയ്തു. അതുകൊണ്ട് അത് വിജയം കണ്ടു. ഇതൊരു കഥയാണ്, 4 വർഷം മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കഥ. ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്, ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുള്ള കഥയാണ്. അപ്പോൾ ഇത് പറയാനുള്ള കാരണം, എനിക്ക് ഈ കഥ ഒരു യൂട്യൂബിൽ കേട്ടിട്ടുള്ളൊരു കഥയായിരുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ ഇൻസ്പിറേഷൻ തോന്നി, ഇതെങ്ങനെയെങ്കിലും എനിക്കിത് പറയണമെന്ന് തോന്നി. പക്ഷേ ഞാനിതുവരെ പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടുള്ള പരിചയവുമില്ല. പക്ഷെ ഞാനൊന്ന് പറഞ്ഞു നോക്കാം, കാരണം എനിക്കിത് പറയാനായിട്ടുള്ളൊരു ആഗ്രഹം മനസ്സിൽ വളരെ അധികമായിട്ട് വന്നു. എനിക്കിത് പറഞ്ഞേ പറ്റൂ, എന്താണ് കാരണമെന്നൊന്നും എനിക്കറിയാം, പക്ഷേ എനിക്കിത് പറഞ്ഞേ പറ്റൂ, എനിക്കിത് മലയാളത്തിൽ പറഞ്ഞേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഞാൻ ക്യാമറ ഒക്കെ എടുത്ത് ഓണാക്കി വെച്ച് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു നോക്കി, ആദ്യം പറഞ്ഞു നോക്കിയപ്പോൾ പറയാൻ പറ്റുന്നില്ല, തെറ്റിപ്പോകുന്ന കുറേ കാര്യങ്ങളല്ല, ഞാൻ ഉദ്ദേശിച്ച കാര്യമില്ല ഞാൻ പറയുന്നത്, പറയുന്നതെല്ലാം തെറ്റിപ്പോകുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഒന്നൊരു പറഞ്ഞു നോക്കി, അന്നേരം ശരിയാവുന്നില്ല. പിന്നെ 3-ാമത്തെ പ്രാവശ്യം പറഞ്ഞു നോക്കിയപ്പോൾ സൗണ്ട് അങ്ങോട്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് തവണ പറഞ്ഞു നോക്കി ഞാൻ നിർത്തി. ഞാൻ ഇനി പറയണ്ടെന്ന് വിചാരിച്ചു, ഇനിയിപ്പോൾ അതൊന്നും ശരിയാവില്ല, നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി. അങ്ങനെ ഞാൻ കുറച്ച് നേരം കൂടി റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞ് എനിക്ക് ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു നോക്കിയാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. അങ്ങനെ ഇത് രണ്ടും കൽപ്പിച്ച് ഫേസ്ബുക്കിൽ കണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം കണ്ടു നോക്കിയപ്പോൾ വലിയ കുഴപ്പം തോന്നിയില്ല, കുഴപ്പമില്ലാത്തൊരു കഥ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, വേണോ ഇത് ഇട്ടാണെങ്കിൽ എല്ലാവരും കളിയാക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇട്ടത്. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ പ്രതീക്ഷ ഒട്ടും തെറ്റിയില്ല, എല്ലാവരും കളിയാക്കി. എല്ലാവരും പറഞ്ഞു, അയ്യോ എന്ത് പറയരുത്, എന്ത് കഥയാണത്, എന്നിട്ട് പോടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നത്തെ സമയത്ത്, ഓ മോശമായോ ബോറായോ, ഞങ്ങൾ ഡിലിറ്റ് ചെയ്ത് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ചു ഡിലിറ്റ് ഞെക്കാൻ പോയി. ഇപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, എനിക്കത്ര തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല കഥ, കാരണം അതിലൊരു മെസ്സേജ് ഉണ്ട്, ഞാനത് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത് നല്ലൊരു മെസ്സേജാണ്. അപ്പോൾ ഒരാളോ രണ്ടാളോ കൊള്ളില്ല എഴുന്നേറ്റ് പോടാന്ന് പറഞ്ഞപ്പോൾ നമുക്കത് ഡിലിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അപ്പോൾ കുറച്ച് നേരപടി കിടക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരപടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്കിലെ വലിയൊരു പേജുണ്ട്, സ്മാർട്ട് പിക്സ് മീഡിയ, ഈ പേജ് ഈ കഥ അങ്ങ് ഷെയർ ചെയ്തു. അത് ഒരുപാട് പേര് കാണാനും ഒരുപാട് കമൻറ്റ്സ് കിട്ടാനും ലൈക്സ് കിട്ടാനൊക്കെ ഇടയായി. ആ സമയത്തൊക്കെ ഇത്രയും വലിയ ലൈക്സ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല, കാരണം ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ് ഈ കാണുന്നത്. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ അതിന് ഇത്രയും ഒരു റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ് തന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞൊരു കഥയായതുകൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി കണ്ട്, അത് തന്നെ ഞാൻ കണ്ട് മനസ്സിലാക്കി, പിന്നെ അടുത്ത കഥയ്ക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് പറയാൻ പഠിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കഥ, അതായത് ഇന്ന് ഞാൻ ഫേസ്ബുക്ക് തുറന്നപ്പോൾ 4 വർഷം മുൻപെന്ന് പറഞ്ഞിട്ട് ഈ മെമ്മറി കണ്ടപ്പോൾ ഓർമ്മ വന്ന കഥയാണത്. അപ്പോൾ ഒരു പക്ഷേ ഞാനന്ന് ഈ കഥ ഡിലിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഈ കഥ എൻ്റെ ഫ്രണ്ട്സ് കളിയാക്കിയപ്പോൾ കുറച്ച് പേര് ഫ്രണ്ട്സ് എന്നല്ല, എല്ലാ ഫ്രണ്ട്സും അല്ല കളിയാക്കി, കുറച്ച് ഫ്രണ്ട്സ് കളിയാക്കിയപ്പോൾ അത് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, പറയില്ലായിരുന്നെങ്കിൽ, പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ, ഒരു പക്ഷേ ഈ സ്റ്റോറി ടെല്ലിംഗ് എന്നുള്ളൊരു ആർട്ട് എനിക്കത് കിട്ടില്ലായിരുന്നു, ഞാനത് പറയില്ലായിരുന്നു, എൻ്റെ പേജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയുണ്ടായിരുന്നില്ല, നിങ്ങളിപ്പോൾ വീഡിയോ കാണുകയും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരിക്കലും നമ്മുടെ ആ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരു ഇമോഷൻ്റെ പുറത്ത് നമ്മൾ ചാടിക്കേറി ഒരു തീരുമാനം. ഇപ്പോൾ ഞാനന്ന് ഫ്രണ്ട്സ് കളിയാക്കിയപ്പോൾ ആ ഒരു ഇമോഷൻ്റെ പുറത്ത് ചാടിക്കേറി അങ്ങനെ ഡിലിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു ഇമോഷൻ്റെ പുറത്ത് നമ്മളൊരു ഡിസിഷൻ എടുക്കരുത് എന്നുള്ളൊരു പാഠം എനിക്ക് മനസ്സിലായത് ഈ ഒരു സംഭവത്തോടു കൂടിയാണ്. ഈ കഥ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവും ഇല്ല,
കാരണം എനിക്ക് ഈ കഥ കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഇതൊന്ന് പറയാം, ഇതൊന്ന് മലയാളത്തിൽ പറഞ്ഞേക്കാം. ഞാൻ ഹിന്ദിയിലൊരു സന്ദീപ് മഹേശ്വരി എന്ന് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മോട്ടിവേഷണൽ സ്പീക്കറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ നിന്നാണ് ഈ കഥ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ മലയാളത്തിൽ കുറവാണ്. ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇത് മലയാളത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഞാനായിട്ടൊന്ന് പറഞ്ഞു നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ച് പറഞ്ഞു നോക്കിയതാണ് ആ കഥ. അന്ന് ഈ ഒരു സ്മാർട്ട് വിക്സ് മീഡിയ ഷെയർ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഒരു റെസ്പോൺസ് അന്ന് കിട്ടിയത്, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയത്. ഒരു പക്ഷേ അവർ ഷെയർ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് ആരും കാണാതെ പോകുമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള കുറച്ച് പേര് മാത്രം കണ്ട് ഒതുങ്ങിപ്പോകേണ്ട ഒരു കഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ, ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നല്ല കാര്യങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളത് സപ്പോർട്ട് ചെയ്യണം, നിങ്ങളത് ഷെയർ ചെയ്യണം. എന്നാൽ മാത്രമേ ആ നല്ല കാര്യങ്ങൾ നിലനിൽക്കുകയുള്ളൂ, മറ്റുള്ളവർക്ക് എത്തുകയുള്ളൂ. എന്നാൽ മാത്രമേ മറ്റുള്ളവർക്കും അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നുകയുള്ളൂ. അല്ലാതെ നമ്മൾ എല്ലാം തന്നെ ഈ ട്രോളുകൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം ആവശ്യം തന്നെയാണ്. പക്ഷേ അതിന് മാത്രം സപ്പോർട്ട് ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ ഒതുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല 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 വീഡിയോസ് ഉണ്ടാവാതെ പോകുന്നു. ഹിന്ദിയിലും ഇംഗ്ലീഷിലും എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പോസിറ്റീവ് കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മലയാളത്തിൽ ഇല്ല എന്നല്ല പറയുന്നത്, ഉണ്ട്. പക്ഷേ ആ കിട്ടുന്ന ആ ഉണ്ടാക്കുന്ന ആ കണ്ടൻറ്റിന് കിട്ടുന്ന സപ്പോർട്ട് വളരെ കുറവാണ്. കാരണം അതിലൊരു എൻ്റർടൈൻമെൻറ്റ് ആരും കാണുന്നില്ല. കാരണം ഒരു പോസിറ്റീവ് വാല്യൂ ഉള്ള ഇൻഫർമേഷനുള്ള കാര്യമാണ് അതിലൊരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റർടൈൻമെൻറ്റിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള പോസിറ്റീവ് വാല്യൂബിളായിട്ടുള്ള വീഡിയോസിന് കൂടി നമ്മൾ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള കണ്ടൻറ് ക്രിയേറ്റേഴ്സ് ഒരുപാട് ഉണ്ടായി വരും. അതിനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അത്തരത്തിലുള്ള കണ്ടൻറ് ക്രിയേറ്റേഴ്സ് ഉണ്ടായി വരുമ്പോൾ ഒരുപാട് പോസിറ്റീവ് കണ്ടൻറ്റുകൾ കൊണ്ട് നിറയും. അപ്പോൾ പോസിറ്റീവ് കണ്ടൻസ് കൂടിയും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ ഉള്ള പോലെ ഒരുപാട് പോസിറ്റീവ് കണ്ടൻറ് ക്രിയേറ്റേഴ്സ് ഉണ്ടായി വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ അവർക്ക് കിട്ടുന്ന സപ്പോർട്ട് വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് ചുരുക്കി പറയാനുള്ളത് ഈ കഥയിൽ നിന്നും ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറിയിൽ നിന്നും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളെന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ മനസ്സറിഞ്ഞ് മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു പലരും പല അഭിപ്രായം പറയുന്നത് കേട്ട് അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് വലിയൊരു നഷ്ടമായി മാറും. നിങ്ങൾക്ക് മനസ്സിന് ഉറപ്പുണ്ട്, നിങ്ങൾക്ക് അത്ര വിശ്വാസമുണ്ട് ഞാൻ ചെയ്തത് ശരിയാണ് അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു മൂല്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആരുടെ അഭിപ്രായം കേൾക്കാൻ നിൽക്കരുത്. നിങ്ങളതുകൊണ്ട് അത് പ്രൊസീഡ് ചെയ്യണം, അത് മുന്നോട്ട് പോകണം, അതുകൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഒരിക്കലും അതൊരു പരാജയമാവുന്നില്ല. ഒരിക്കലും മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടിട്ട് അത് വേണ്ടെന്ന് വയ്ക്കരുത്. അങ്ങനെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നാളെ നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടി വരും.